പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, സോറി ബഹുമാനപ്പെട്ട പിണറായി സഖാവേ, അങ്ങയുടെ മഹത്വം ഇപ്പോൾ കേരളത്തിലെ എല്ലാവരും അറിയുന്നുണ്ട്. പക്ഷേ അങ്ങയുടെ മഹത്വം ഞങ്ങളെ അറിയിക്കാൻ ഇതുവരെ മുടക്കിയത് 50 കോടി രൂപയാണ് എന്നറിഞ്ഞപ്പോൾ ചങ്ക് തകർന്നു പോയി. ഇവിടെ 5 പൈസ പോലും ചെലവാക്കാതെ ലോകം മൊത്തം ആരാധിക്കുന്ന അബ്ദുൽ കലാം പോലും ജനിച്ച രാജ്യത്താണ് 2 വർഷം കൊണ്ട് 50 കോടി വീഴ്ത്തി പൊടിച്ചത്. അല്ലയോ സഖാവേ, അങ്ങയുടെ മഹത്വം ഞങ്ങളെ അറിയിക്കേണ്ടത് അങ്ങയുടെ വികസനം കൊണ്ടും നല്ല പ്രവൃത്തികളും കൊണ്ടല്ലേ? ഇവിടെ പശുചത്താൽ വാർത്തയാകുന്ന ലോകത്ത് നല്ല പ്രവൃത്തികളും വാർത്തയാകും. മുണ്ടുമുറുക്കിയെടുത്ത് ഇപ്പോൾ വയ്യാതായിരിക്കുകയാണ്. PRD വകുപ്പ് മൂലം മാത്രം നൽകിയ പരസ്യമാണ് ഇതെന്ന് അറിയുമ്പോഴാണ് 50 രൂപ എടുക്കാനില്ലാത്ത സാധാരണക്കാരുടെ കണ്ണ് തള്ളിപ്പോകുന്നത്. 50 കോടി രൂപ എന്ന് പറയുമ്പോൾ അങ്ങേക്കതൊരു വലിയ തുകയായി തോന്നില്ലായിരിക്കും. പക്ഷേ പൊരിവെയിലിൽ ജോലി ചെയ്ത് ഓരോന്നിനും നികുതി അടച്ച് അങ്ങേക്ക് പരസ്യം ചെയ്യാനുള്ള കാശ് ആ അക്ഷയപാത്രത്തിൽ നിക്ഷേപിക്കുന്നവർക്ക് കണ്ണ് നിറയും. ചുവപ്പിൽ നിന്നുള്ള കണ്ണീര് മാത്രം കാണുന്ന അങ്ങറിയണം പച്ചയും കാവ്യയും നിറമില്ലാത്തവരും തരുന്ന വിയർപ്പിന്റെ നനവുള്ള പണം കൊണ്ടാണ് അങ്ങ് ചിരിച്ചിരുന്ന് മരണപ്പാച്ചിൽ പായുന്ന വണ്ടിയുടെ പെട്രോൾ മുതൽ എല്ലാവരെയും സുഖിപ്പിക്കാനുള്ള ഫ്ലെക്സ് പോലും അടിക്കുന്നത്. ചിലവ് ചുരുക്കി ജീവിച്ചിരുന്നു എന്ന് നിങ്ങൾ തന്നെ അവകാശപ്പെടുന്ന നിങ്ങളുടെ പഴയ നേതാക്കൾ ഇത് കണ്ടാൽ എന്തായിരിക്കും പറയുക? ജനസേവനം എന്നാൽ പൗരന്റെ കാശുകൊണ്ട് ലക്ഷങ്ങൾ ഉപയോഗിച്ച് ബംഗ്ലാവ് മോടി പിടിപ്പിക്കലും പുതിയ ഇന്നോവ കാർ വാങ്ങി ചുറ്റലുമൊന്നുമല്ല എന്ന് ഇനിയെങ്കിലും അങ്ങും അങ്ങയുടെ മന്ത്രിമാരും മനസ്സിലാക്കണം. അങ്ങയുടെ ഫോട്ടോ കണികണ്ടുണർന്ന ജിഷ്ണു എന്ന പയ്യൻ കോടീശ്വരന്റെ കോളേജിൽ വെച്ച് മരിച്ചപ്പോൾ ഒന്നും ചെയ്യാതെ സർക്കാരിനെ വെള്ളപൂശാൻ കോടികൾ കുടിച്ച അങ്ങേക്ക് സാധാരണക്കാരന്റെ കണ്ണീരിന്റെ വില എപ്പോഴെങ്കിലും മനസ്സിലാവുമോ? പണ്ട് ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ അങ്ങ് നടന്നു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കോരി തരിച്ചവർ മുണ്ടുമുറുക്കിയെടുത്ത് അങ്ങേക്ക് വേണ്ടി ഇപ്പോഴും കയ്യടിക്കുന്നുണ്ട്. അങ്ങയുടെ PR വർക്കിനായി നടക്കുന്ന സൈബർ സഖാക്കളെ ഒഴിച്ച് ആരും ഈ കോടികളുടെ കണക്ക് കാണുമ്പോൾ ലാൽസലാം വിളിക്കില്ല. 500-600 രൂപയ്ക്ക് രാവും പകലും ജോലി ചെയ്യുന്ന അച്ഛനും അമ്മയും മക്കളുമുള്ള ചുവപ്പിന്റെയും പച്ചയുടെയും കാവിയുടെയും കൊടി പിടിച്ചവർക്ക് തങ്ങളുടെ സർക്കാർ ഇങ്ങനെ തീർത്തുമ്പോൾ ദണ്ണം വരും. അതിനെ അവർ പ്രതിഷേധിക്കും. അതിനെ കാണാതെ പോകുന്നതും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ പോകുന്നതും ഇരട്ടച്ചങ്കല്ല എന്ന് പറയാൻ നട്ടെല്ലുള്ള ജനത കേരളത്തിൽ ഉണ്ട് എന്ന് അങ്ങ് മനസ്സിലാക്കണം. മെയ് മാസത്തിൽ സർക്കാരിന്റെ 2ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അങ്ങ് ഇത് സെഞ്ചുറി അടിക്കുമോ എന്നാണ് ഇവിടെ എല്ലാവരും കാത്തിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് പ്രസ് സെക്രട്ടറി ചെയ്ത കാര്യങ്ങൾ ഇന്ന് അങ്ങേക്ക് 10 പേരെ വേണം എന്ന് പറയുമ്പോൾ സാധാരണക്കാരന് പലതും തോന്നും. പിന്നെ ഓരോ കാര്യത്തിനും ഇത്ര ഉപദേശികൾ വെക്കുന്ന അങ്ങേക്ക് ഇതൊരു പുത്തരിയാവില്ല. ഇതെല്ലാം കാണുന്ന സാധാരണക്കാരൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, ഇത്ര ഉപദേശികളെയും പരസ്യക്കാരെയും ഉപയോഗിക്കുന്നതിന് പകരം നല്ലൊരു മുഖ്യമന്ത്രി വെച്ചാൽ ഈ പ്രശ്നം തീരില്ലേ എന്ന്.